വൈദികത്തിൽ നടന്നത് ആദായ നികുതി വകുപ്പിന്റെ പരിശോധനയല്ലെന്ന് ഇടതുമുന്നണി കൺവീനർ ഇ പി ജയരാജൻ ന്യൂസ് ഐറ്റീനോട്. ആദായമുണ്ടെങ്കിലല്ലേ പരിശോധിക്കേണ്ടതുള്ളൂവെന്ന് ഇ പി ജയരാജൻ ചോദിച്ചു. എന്താണ് നടന്നതെന്ന് റിസോർട്ട് അധികൃതർ വിശദീകരിക്കുമെന്നും ഇ പി ജയരാജൻ ന്യൂസ് ഐറ്റീനോട് പറഞ്ഞു. അവിടെ ടി ഡി എസ് നോക്കാൻ ഉദ്യോഗസ്ഥന്മാർ പോയതാ. ടി ഡി എസ് മാർച്ച് കഴിഞ്ഞ മാർച്ച് 31 വരെ അവരൊരുപാട് പിന്നെ പർച്ചേസിങ്ങും ബിസിനസ്സും ഒക്കെ നടത്തിയിട്ടുണ്ട്. അതിനനുസരിച്ച് അവർ ടി ഡി എസ് പിടിക്കുകയും ടി ഡി എസ് അടക്കുകയും ചെയ്തു. പിന്നെ ഒരു കൊല്ലക്കാലമായി കൺസെഷനുള്ള പർച്ചേസിങ്ങും ഇല്ല. അവർ ടി ഡി എസ് അടക്കേണ്ട. ഈ ടി ഡി എസ് അവരുടെ ബുക്കിൽ ഇങ്ങനെ ഒരു കൊല്ലക്കാലത്തുള്ള ടി ഡി എസ് അടക്കാതായിട്ട് കാണും. മുമ്പ് അടച്ചതായിട്ടും കാണുന്നു. അവർ വെരിഫൈ ചെയ്യും. അവരവിടെ വന്ന് പരിശോധിക്കാൻ വന്നതാ. അതാ ഇൻകം ടാക്സ് റെയ്ഡ്, അതാണ് ഇ ഡിൻ്റെ റെയ്ഡ്. ഇൻകം ടാക്സ് റെയ്ഡിയല്ല, റെയ്ഡിയേണ്ട ആളുണ്ട്. അത് ചിലപ്പോൾ എനിക്ക് തോന്നുന്നു ചിലപ്പോൾ ചെയ്തേക്കും. അത് ചെയ്തോട്ടെ, അത് കുറ്റം ചെയ്തവരൊക്കെ പിടിക്കും. പിടിക്കണമെന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. അത് ഒരു ടി ഡി എസ് നോക്കാൻ ഉദ്യോഗസ്ഥന്മാർ പോയതിനെ ആ ഉദ്യോഗസ്ഥന്മാർ തന്നെ ഇപ്പോൾ പറഞ്ഞല്ലോ ഇൻകം ടാക്സ് റെയ്ഡ് അവിടെയാണതിന്. എന്ത് ഇൻകം വേണ്ടേ അവിടെ? ഇൻകം ഉണ്ടായാലല്ലേ ഇൻകം ടാക്സ്. അത് മാത്രമല്ല പുതിയൊരു സ്ഥാപന ആ പിന്നെ ആശുപത്രിയാ, എക്സംഷൻ ഉണ്ട് ഇൻകം ടാക്സിൻ്റെ അകത്ത് നിയമപരമായിട്ട് തന്നെ. ഇത് ടി ഡി എസ് കാര്യങ്ങൾ വെരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട്, കാരണം അവരുടെ റെക്കോർഡ് ഞാൻ പറഞ്ഞത് ശരിയാണ്. വിവി അരുൺ ചേരുന്നു. അരുൺ, വൈദികത്തിൽ നടന്ന പരിശോധനയിൽ ട്വിസ്റ്റ് ആണോ? ഇ പി എന്താണ് ഇതിനെക്കുറിച്ച് പറയുന്നത്? വൈദികത്തിലെ പരിശോധനയ്ക്ക് ശേഷം ഇതാദ്യമായാണ് ഇ പി ജയരാജന്റെ, ഇടതുമുന്നണി കൺവീനർ ഇ പി ജയരാജന്റെ പ്രതികരണം. അവിടെ നടന്നത് ആദായ നികുതി വകുപ്പിന്റെ പരിശോധന അല്ല എന്നാണ് ഇ പി ജയരാജന്റെ നിലപാട്. സാധാരണഗതിയിലുള്ള ടി ഡി എസ് പരിശോധന മാത്രമാണ്, അതവിടെ അവർ പരിശോധിക്കട്ടെ. ഇൻകം ടാക്സ് പരിശോധന വേണമെങ്കിൽ ആ സ്ഥാപനത്തിനൊരു ഇൻകം വേണമല്ലോ. അത്തരമൊരു ഇൻകം ആ സ്ഥാപനത്തിന് ഇപ്പോൾ ഇല്ല എന്നാണ് തനിക്ക് ലഭിച്ച വിവരമെന്നും അദ്ദേഹം പറയുന്നു. ഏതായാലും അദ്ദേഹത്തിന്റെ ഭാര്യ പ്രധാന ഷെയറുള്ള സ്ഥാപനമാണ്, മകനും ഷെയറുള്ള സ്ഥാപനം. അവിടെ ഇത്തരമൊരു പരിശോധന അത് ഇൻകം ടാക്സിന്റെ പരിശോധന അല്ല നിലപാടാണ് ഇ പി ജയരാജൻ സ്വീകരിക്കുന്നത്. അതിന് പകരമുള്ള സാധാരണ പരിശോധന മാത്രമാണ്. അത്തരമൊരു ലാഭത്തിൽ പ്രവർത്തിക്കുന്ന, വലിയൊരു ലാഭത്തിൽ പ്രവർത്തിക്കുന്ന കമ്പനി അല്ല, സ്ഥാപനമല്ല അതെന്നും അതിന് ടാക്സിൽ ഇളവ് നൽകാൻ ആശുപത്രി എന്ന നിലയിൽ കൂടി ആയതുകൊണ്ട് തന്നെ, ആരോഗ്യരംഗത്തെ സ്ഥാപനമായതുകൊണ്ട് തന്നെ അത്തരം ഇളവുണ്ടെന്ന് കൂടിയാണ് അദ്ദേഹത്തിന്റെ അവകാശവാദം. ശരി, നന്ദി.